ഹായ്, എല്ലാവർക്കും അടുക്കള നേരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാർബിൾ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ കേക്ക് തയ്യാറാക്കിയെടുത്തത് പ്രഷർ കുക്കറിലാണ്. ഓവനിൽ തയ്യാറാക്കിയെടുക്കുന്ന കേക്കിൻ്റെ അതേ ടെക്സ്ചറും ടേസ്റ്റും ഷേപ്പും ഒക്കെ തന്നെ നമുക്ക് പ്രഷർ കുക്കറിൽ തയ്യാറാക്കിയാലും കിട്ടും. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ കേക്ക് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ കേക്ക് തയ്യാറാക്കാനുള്ള കേക്ക് ടിൻ റെഡിയാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ രണ്ട് കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. 5 ഇഞ്ചിൻ്റെയും 4 ഇഞ്ചിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് മൈദപ്പൊടിയും ബട്ടറും വേണം ഈ രണ്ട് കേക്ക് ടിന്നും ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാനായിട്ട്. ഇതിൽ നിന്ന് കുറച്ച് ബട്ടർ എടുത്ത് ഈ ടിന്നിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ബ്രഷോ അല്ലെങ്കിൽ കയ്യോ ഉപയോഗിച്ചിട്ട് ഈ ബട്ടർ പാത്രത്തിൻ്റെ ഉള്ളിൽ മുഴുവനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അടുത്ത് 9 ഇഞ്ചിൻ്റെ കേക്ക് ടിൻ ഉണ്ടെങ്കിൽ ആ ഒരു കേക്ക് ടിൻ ഉപയോഗിച്ചാൽ മതി. എൻ്റെ അടുത്ത് ഇപ്പോൾ 9 ഇഞ്ചിൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് കേക്ക് തയ്യാറാക്കുന്നത്. ഒരെണ്ണം 5 ഇഞ്ചിൻ്റെയും 1 4 ഇഞ്ചിൻ്റെയും ഉപയോഗിച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. 9 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിൽ ആവശ്യത്തിനുള്ള ബാറ്ററാണ് ഇപ്പോൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ബട്ടറൊക്കെ എല്ലായിടത്തും നന്നായി സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി തൂക്കി കൊടുക്കാം. ഇനി ഈ പൊടി എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്ത് എല്ലായിടത്തും ഒന്ന് കവർ ചെയ്തെടുക്കുക. ബേസിലൊക്കെ കവർ ചെയ്ത് കഴിയുമ്പോൾ സൈഡിൽ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കണം. സൈഡും ഇതുപോലെ മൈദപ്പൊടി കൊണ്ട് ഒന്ന് കവർ ചെയ്തെടുക്കണം. ഇപ്പോൾ എല്ലായിടം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി അതിലിരിക്കുന്ന പൊടി ഒന്ന് തട്ടിക്കളയണം. ഇനിയൊരു പാച്ച്മെൻ പേപ്പർ ഇതിൻ്റെ അളവിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തേക്കൊന്ന് ഇറക്കി വയ്ക്കാം. പാച്ച്മെൻ പേപ്പർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ ഒരു ടിൻ റെഡിയായി. ഇനി മറ്റേ ടിന്നും ഇതുപോലെ തന്നെ റെഡിയാക്കിയെടുക്കാം. രണ്ട് കേക്ക് ടിന്നും ഗ്രീസ് ചെയ്ത് റെഡിയാക്കി വെച്ചു. ഇനി ചെയ്യുന്നത് പ്രഷർ കുക്കർ പ്രീ ഹീറ്റ് ചെയ്യുകയാണ്. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 5 ലിറ്ററിൻ്റെ പ്രഷർ കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുക്കറിൻ്റെ അകത്ത് ചൂട് നിൽക്കാനായിട്ട് നമ്മളൊരു ബേസ് ഉപയോഗിക്കും. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് മണലാണ്. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മണലാണിത്. ഇതിനി ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് കൃത്യ അളവൊന്നുമില്ല, കുക്കറിൻ്റെ ബേസ് ഒന്ന് കവർ ചെയ്യുന്ന രീതിക്ക് മണലിട്ട് കൊടുക്കാം. ബേസായിട്ട് മണൽ തന്നെ ഉപയോഗിക്കണമെന്നില്ല, ഈ മണലിന് പകരമായിട്ട് ഉപ്പും ഉപയോഗിക്കാം. ഇനി ഈ മണലൊന്ന് നിരത്തിയിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള മണൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മണലായിരുന്നു. ഞാനിതിന് മുന്നേ കപ്പലണ്ടി വറക്കാനായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു വച്ചിരുന്ന മണലാണിത്. കപ്പലണ്ടി വറക്കാറുണ്ട്. അതിനുശേഷം ഇത് ഇതുപോലെ കേക്ക് ബേക്ക് ചെയ്യാൻ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ മണൽ ബേസായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് കഴുകി റീയൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഈ മണലിൻ്റെ മുകളിലായിട്ട് ഇതുപോലത്തെ കുക്കറിൻ്റെ കൂടെ കിട്ടുന്ന ഒരു ബേസ് ഉണ്ടാവും, അതുകൂടി വെച്ചു കൊടുക്കണം. കുക്കർ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് കുക്കർ പ്രീഹീറ്റ് ചെയ്യാൻ വയ്ക്കുന്നത്. ഇതുപോലെ കുക്കറിൻ്റെ ലിഡ് ഉപയോഗിച്ച് അടച്ചു കൊടുക്കാം. ഈ കുക്കർ ചൂടായി വരുമ്പോഴേക്കും ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് റെഡിയാക്കി വയ്ക്കുന്നത്. അതിന് വേണ്ടി ഒരു ബൗൾ എടുക്കുക. ആ ബൗളിലേക്ക് ഇതുപോലത്തെ ഒരു അരിപ്പ വെച്ച് കൊടുക്കുക. 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. 1 കപ്പ് ചേർത്തു. ഇനി 1/2 കപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ കേക്ക് തയ്യാറാക്കാനായിട്ട് എടുക്കുന്ന മെഷർമെൻ്റ് എപ്പോഴും കറക്റ്റ് ആയിരിക്കണം.
മെഷറിംഗ് കപ്പിൽ തന്നെ അളന്നെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അര കപ്പൂടി ചേർത്ത് കൊടുക്കാം. 250 ml മെഷറിംഗ് കപ്പിൽ 1.5 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ നന്നായി മിക്സ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇത് മാറ്റി വയ്ക്കാം. വെറ്റ് ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി എടുക്കാം. ഈ ബൗളിലേക്ക് 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ 1 കപ്പ് ചേർത്തു. ഇനി 1/4 കപ്പ് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മെഷർമെൻ്റൊക്കെ കറക്റ്റ് ആയിരിക്കണം. മെഷറിംഗ് കപ്പിൽ തന്നെ മെഷർ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ബട്ടറാണ് ചേർക്കുന്നത്. ബട്ടർ മെൽറ്റ് ചെയ്തെടുത്ത് ബട്ടർ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. 9 ടേബിൾ സ്പൂൺ ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മെൽറ്റ് ചെയ്തെടുത്ത ബട്ടർ ചൂടാറിയതിന് ശേഷം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഈ ബട്ടറും പൊടിച്ച പഞ്ചസാരയും കൂടി ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കണം. അതിനു മുമ്പ് ഞാനൊരു വിസ്ക് ഉപയോഗിച്ചത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ആദ്യം തന്നെ ബീറ്റർ വെച്ചുകൊടുത്താൽ ഈ പഞ്ചസാരയൊക്കെ പൊടിയാണല്ലോ, അത് ആകെ പറക്കും. അതുകൊണ്ട് ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബീറ്റർ ഉപയോഗിച്ച് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. 2 മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം 1 മുട്ട ചേർത്തൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം അടുത്തതുകൂടി ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. മുട്ടയൊക്കെ നന്നായി ബീറ്റ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബീറ്ററിൻ്റെ ആവശ്യമില്ല, ബീറ്റർ മാറ്റി വയ്ക്കാം. ഇനി ആദ്യം തയ്യാറാക്കി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻറ്റും ഈ വെറ്റ് ഇൻഗ്രീഡിയൻറ്റിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായി മിക്സ് ചെയ്തെടുക്കാനായിട്ട് പാല് കൂടി വേണം. 1/4 കപ്പ് പാലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം തയ്യാറാക്കി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ എടുത്തു വച്ചിട്ടുള്ള പാലിൽ നിന്ന് 1/2 കപ്പ് പാല് കൂടി ഒഴിച്ച് നന്നായി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ബാക്കിയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ മിക്സും പാലും കൂടി ചേർത്ത് എല്ലാം നന്നായി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എല്ലാം നന്നായി മിക്സായി നല്ല സ്മൂത്ത് ബാറ്റർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് വേറൊരു ബൗളിലേക്ക് ഇതിൽ നിന്നും 1/4 ഭാഗം എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. ഈ മാറ്റി വെച്ച ബാറ്ററിലേക്ക് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഈ കൊക്കോ പൗഡറും ബാറ്ററും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ 2 ബാറ്ററും റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്രീസ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ കേക്ക് ടിന്നിലേക്ക് ആദ്യം പ്ലെയിൻ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പ്ലെയിൻ ബാറ്റർ 2 സൈഡിലായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി മറ്റേ രണ്ട് സൈഡിലായിട്ട് ഈ കൊക്കോ പൗഡറും മിക്സ് ചെയ്തിട്ടുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഈ കേക്ക് ടിൻ്റെ മുക്കാ ഭാഗം ബാറ്റർ രണ്ടും മാറി മാറി ഒഴിച്ച് നിറച്ചെടുക്കാം. കേക്ക് തയ്യാറാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കേക്ക് ടിന്നിൻ്റെ മുക്കാ ഭാഗം വരെയാണ് മാക്സിമം ബാറ്റർ ഒഴിക്കാൻ പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ കേക്ക് ബേക്കായിട്ട് വരണ സമയത്ത് ഇത് പൊന്തി വരും, അപ്പോൾ അത് പുറത്തേക്ക് പൊന്തി പോയിട്ട് ഒരു ഷേപ്പ് ഉണ്ടാവില്ല കേക്കിന്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും കേക്ക് തയ്യാറാക്കുമ്പോൾ കേക്ക് ടിന്നിൻ്റെ മുക്കാൽ ഭാഗം മാത്രമേ ബാറ്റർ ഒഴിക്കാൻ പാടുള്ളൂ. ഇതായിപ്പോൾ നമ്മുടെ കേക്ക് ടിന്നിൻ്റെ മുക്കാ ഭാഗത്തോളം ബാറ്റർ നിറച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലത്തെ ഒരു സ്ക്രൂവറോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റിക്കോ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ അകത്ത് നമ്മൾ ഒഴിച്ചപ്പോൾ ഓൾട്ടർനേറ്റ് ആയിട്ടുള്ളത് അങ്ങോട്ട്, അതായത് പ്ലെയിൻ ബാറ്ററും ചോക്കോ ബാറ്ററും കൂടി ഒന്ന് മിക്സ് ആയിട്ട് കിട്ടും. അപ്പോൾ അകത്ത് നല്ലൊരു ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. ഇനി ഇത് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ച് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കുക്കർ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ ടിൻ ഇതിലേക്ക് ഇറക്കി വയ്ക്കാം. മിഡിലായിട്ട് വെച്ചു കൊടുക്കണം, സൈഡിലൊന്നും മുട്ടരുത്. കുക്കറിൻ്റെ ലിഡിലുള്ള വെയിറ്റ് എടുത്ത് മാറ്റിയതിന് ശേഷം ഇത് നന്നായി അടച്ചു വയ്ക്കണം. ഈ കേക്ക് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് 35 മിനിറ്റ് വേണം. അതിൽ ശ്രദ്ധിക്കേണ്ടത് ആദ്യത്തെ 5 മിനിറ്റ് ഫുൾ ഫ്ലെയിമിലും, പിന്നെയുള്ള 20 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും, ലാസ്റ്റത്തെ 10 മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച് വേണം അത് കുക്ക് ചെയ്യാനായിട്ട്. ഇങ്ങനെ കുക്ക് ചെയ്താലാണ് കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് 35 മിനിറ്റ് ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി കുക്കറും തുറന്ന് നോക്കാം. ഇതാ കേക്കൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കുക്കറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ച് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞു, കേക്കൊക്കെ നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് ഒന്ന് ഇതുപോലെ ഒരു കത്തി ഉപയോഗിച്ച് ഒന്ന് വിടിയിച്ചു കൊടുക്കാം. കേക്കിൻ്റെ ചൂടാറിയതിന് ശേഷം മാത്രം കേക്ക് ടിന്നിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകും. ഇപ്പോൾ ഈ കേക്കിൻ്റെ ചൂടൊക്കെ നന്നായി മാറിയിട്ടുണ്ട്, അതാണ് പെട്ടെന്ന് തന്നെ ഇത് ടിന്നിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റിയത്. ഇനി ഇതിൻ്റെ മുകളിലുള്ള പാച്ച്മെൻ്റ് പേപ്പറും കൂടി എടുത്ത് കളയാം. കേക്ക് നന്നായി കിട്ടിയിട്ടുണ്ട്, നല്ല ഷേപ്പിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം, അകത്തൊക്കെ എങ്ങനെയാണ്, നന്നായി വെന്തിട്ടുണ്ടോ, സോഫ്റ്റ് ആണോ എന്നൊക്കെ ഒന്ന് നോക്കാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് കേക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കയ്യിലെടുത്ത് നോക്കാം, എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് നിങ്ങൾക്കും ഒന്ന് അറിയണ്ടേ. കേക്കിൻ്റെ ഉള്ളിലൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, അതുപോലെ കേക്കും നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ അറിയാം, നല്ല സ്പോഞ്ച് പോലെയാണ് കേക്ക് ഇരിക്കുന്നത്. എല്ലാവർക്കും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയും മുട്ടയൊക്കെ ബീറ്റ് ചെയ്യാനായിട്ട് ബീറ്ററാണ് യൂസ് ചെയ്തത്. ബീറ്റർ ഇല്ലെങ്കിലും ഈ കേക്ക് തയ്യാറാക്കി എടുക്കാം. ബീറ്ററിൽ ചെയ്ത സെയിം പ്രൊസീജിയർ മിക്സിയുടെ ജാറിൽ ചെയ്താലും മതി. മിക്സിയിൽ ചെയ്തെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ലോ സ്പീഡിലിട്ട് മാത്രം ബീറ്റ് ചെയ്തെടുക്കുക. ഈ കേക്കിൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബൈ.